തിരുവമ്പാടി ടൗണിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാവുന്നു. നിലവിൽ ചെറിയ ഒരു മഴ പെയ്താൽ പോലും വലിയ വെള്ളക്കെട്ടാണ് ടൗണിൽ. ഇതുമൂലം വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ വലിയ ദുരിതത്തിലാണ്. മാനം കറുക്കുന്നത് ഭീതിയോടെ നോക്കിക്കാണുകയാണ് തിരുവമ്പാടി ടൗണിലെ വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ. കാരണം മറ്റൊന്നുമല്ല, ഒരു ചെറിയ മഴ പോലും തകർക്കുന്നത് അവരുടെ വിവിധങ്ങളായ ജീവിതോപാധികളാണ്. വെള്ളക്കെട്ടിൻ്റെ ശാശ്വത പരിഹാരത്തിന് കാലങ്ങളായി മാറി മാറി വന്ന പഞ്ചായത്ത് ഭരണസമിതിയും അധികൃതരും കിണഞ്ഞ് ശ്രമിക്കാറുണ്ടെങ്കിലും വെള്ളക്കെട്ടിന് മാത്രം അറുതിയായില്ല. തിരുവമ്പാടി ടൗൺ ഒരു കുഴിയിലാണെന്നതാണ് വെള്ളം മുഴുവൻ ടൗണിലേക്ക് എത്താൻ പ്രധാന കാരണം. ടൗണിൻ്റെ ചുറ്റുഭാഗത്തും കുന്നുകളോ മലകളോ ഉയരം കൂടിയ സ്ഥലങ്ങളോ ആണ്. സ്വാഭാവികമായും ഇവിടെ പെയ്യുന്ന മഴവെള്ളവും മുഴുവൻ കുത്തിയൊലിച്ചെത്തുന്നത് തിരുവമ്പാടി ടൗണിലും. വെള്ളം ഒഴിഞ്ഞു പോവേണ്ട തോടുകളും നീർച്ചാലുകളും മനുഷ്യവികൃതിയിൽ കാലക്രമേണ ദുർബലമാവുകയോ നാമാവശേഷമാവുകയോ ചെയ്തു. ചേപ്പിലങ്കോട് ഭാഗത്തെ പഴയ ബീവറേജസിന് സമീപമുണ്ടായിരുന്ന വയലും തോടും നികത്തപ്പെട്ടു. ബസ് സ്റ്റാൻഡിന് സമീപം 78 റീസർവേയിലുണ്ടായിരുന്ന 3 തോടുകൾ ഒന്നായി ചുരുങ്ങി. ഇവിടെയും വയൽ നികത്തിയതായി വ്യാപക വിമർശനവും ഉയർന്നിരുന്നു. കാലങ്ങളായുള്ള പരിഷ്കരണം മൂലം 4 മീറ്ററോളം വീതിയുണ്ടായിരുന്ന തോട് നിലവിൽ 1.5 മീറ്ററായി ചുരുങ്ങി. മണ്ണിട്ട് നികത്തിയ തോടുകളും നീർച്ചാലുകളും പൂർവ്വസ്ഥിതിയിലാക്കിയാൽ ഒരളവോളം പ്രശ്നം പരിഹരിക്കാനാവും. നിലവിലെ കാനകൾ വൃത്തിയാക്കിയും മാലിന്യം നീക്കിയും ശുചിയാക്കാം. വെള്ളം ഒഴിഞ്ഞു പോകേണ്ട താഴ്ഭാഗത്തെ ഓട ആഴവും വീതിയും കൂട്ടി വെള്ളത്തിൻ്റെ ഒഴുക്ക് സുഗമമാക്കുകയും ചെയ്യണം. കൂടഞ്ഞി റോഡിൽ നിന്ന് വരുന്ന വെള്ളം സ്റ്റാൻഡിലെത്താത്ത രീതിയിൽ നിലവിലെ ഡ്രൈനേജിലൂടെ കക്കുണ്ട് തോട്ടിലേക്ക് ഒഴുക്കുകയും ചെയ്താൽ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരമാവും. വർഷത്തിൽ നിരവധി തവണയാണ് തിരുവമ്പാടി ടൗൺ വെള്ളത്തിൽ മുങ്ങുന്നത്. കോടികളുടെ നഷ്ടമാണ് ഇതുമൂലം വ്യാപാരികൾക്കും മറ്റും ഉണ്ടാവുന്നതും. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്ന് പറഞ്ഞെങ്കിലും അതും ഇതുവരെ പൂർത്തിയായിട്ടില്ല. CTV പ്രാദേശിക വാർത്ത തിരുവമ്പാടി.